ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरोन् वैष्णवांश्च श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्री राधा कृष्ण पादान संगण ललिता श्री विशाखान्वितांश्च। ओम नमो विष्णुपादाय कृष्ण प्रेष्ठाय भूतले श्रीमते भक्तिवेदांता स्वामिने इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। नमस्ते। हे कृष्ण करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांदा राधा कांदा नमोस्तुते। पांचाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। सप्तकाञ्चन गौरांगी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ നീതമായ പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് വരുന്നത് ആത്മീയ പാതയിലെ അച്ചടക്കം എന്നാണ് പറയുന്നത്. കേൾക്കുന്നുണ്ടോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട് ഗുരുജി, കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നമ്മുടെ ഇപ്പോ ഈ ലോകത്ത് പല രീതിയിലും പലതരത്തിലുള്ള ആത്മീയ മാർഗങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ബാഹുല്യാണ് ഇപ്പൊ വളരെയധികം ആത്മീയ മാർഗങ്ങളുടെ ബാഹുല്യമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വളരെയധികം നമ്മുടെ ഹൈന്ദവ ഭാരതീയ സംസ്കാരത്തിലും ഹിന്ദു മതത്തിലും അങ്ങനെ വളരെയധികം ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളുണ്ട്. അതേപോലെ തന്നെ വളരെയധികം മാർഗങ്ങളും ഉണ്ട്. അപ്പം എന്താ നമ്മളധികം പലതരത്തിലുള്ള ഗ്രന്ഥങ്ങളെല്ലാം വായിക്കും. അത് പല മാർഗങ്ങളിലും നമ്മൾ പോവാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. എന്നിട്ട് അവിടുത്തെ പല പല മാർഗങ്ങളിലെ ഗ്രന്ഥങ്ങൾ വായിക്കും. പക്ഷെ നമുക്ക് എന്താ ഉണ്ടാവുക? പ്രാക്ടീസിന്റെ അഭാവം ഉണ്ടാവും. നമ്മളത് കുറച്ച് ചെയ്യും, പ്രാക്ടീസ് ചെയ്യും, പിന്നെ നമ്മളത് അവിടെ നിർത്തും. പിന്നെ അടുത്ത മാർഗം തേടി തോന്നും. അപ്പൊ ഇതെന്താ കാണിക്കുന്നത്? ഇത് അച്ചടക്കം ഇല്ലായ്മ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരു മാർഗത്തിൽ കൂടെ പോകാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള പാതയിൽ കൃത്യതയോടുകൂടി കൃത്യമായ പ്രാക്ടീസോട് കൂടിയിട്ട് അച്ചടക്കത്തോടു കൂടി പോയാൽ മാത്രമേ നമുക്ക് ആ വഴി കൂടെ പോയിട്ട് സക്സസ് ആവുകയുള്ളൂ. അതിപ്പോ ഭൗതികമായിട്ടുള്ള ഒരു ടോപ്പിക്, ഒരു സബ്ജക്റ്റ് തന്നെ എടുത്താലും നമ്മൾ സിലബസ് കൃത്യതയോടെ പഠിച്ച് നല്ല രീതിയിൽ എക്സാം ഒക്കെ ചെയ്ത് അത് പ്രാക്ടീസും അതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സക്സസ് ആവുകയുള്ളൂ. അതാണ് എക്സാമ്പിൾ. അപ്പൊ അതേപോലെ തന്നെയാണ്, അതോ അതിലുപരി ആണ് ഒരു ആത്മീയ മാർഗത്തിലൂടെ പോയിട്ട് സക്സസ് ആവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. അപ്പൊ അതിന് അച്ചടക്കം എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമുള്ള വിഷയമാണ്. അപ്പൊ നമ്മളൊരു ആദ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഗുരുക്കന്മാര് ഇപ്പൊ ഹരേ കൃഷ്ണ നമ്മുടെ മാർഗത്തിൽ, നമ്മുടെ ഇസ്കോൺലി മാർഗത്തിൽ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗുരുക്കന്മാരുണ്ടാവും. അപ്പൊ ആ സീനിയർ ആയിട്ടുള്ള ഡിവോട്ടീസ് എല്ലാം ഉണ്ടാവും. നമുക്ക് കൃഷ്ണാവബോധം ഏത് രീതിയിലാണ് എങ്ങനെയാണ് നമുക്ക് പറഞ്ഞു തരിക? ശിക്ഷാഗുരു ഉണ്ടാവും. അപ്പോ പ്രഭുപാദിന്റെ ആ ഗ്രന്ഥങ്ങൾ ഇതെല്ലാം നമ്മൾ വായിച്ചിട്ട് നമ്മളെ സത്സംഗത്തില് സീനിയർ ആയിട്ടുള്ള ഡിവോട്ടീസ് എല്ലാം നമുക്ക്
അത് ഏത് രീതിയിൽ പ്രവർത്തിക്കണം, എങ്ങനെ ചെയ്യണം എന്നെല്ലാം നമ്മൾ പറഞ്ഞു തരും. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇത്രയും നാള് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോ ചില സമയത്ത് എന്താണ്ടാവും, അതെല്ലാം കംപ്ലീറ്റ് എല്ലാം കഴിഞ്ഞാലും നമ്മൾ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്നിരിക്കുകയാണ്. അവിടെ ഇത് ഈ സത്സംഗം അസോസിയേഷനും ഉള്ള കാര്യമുള്ള ചാൻസ് ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് എന്താണ്ടാവുക, സ്വന്തമായിട്ട് ചെയ്യാനുള്ള ഒരു ത്വര, ഒരു പ്രേരണ നമുക്ക് ഉണ്ടാവേണ്ടതാണ്. അത് നമുക്ക് സെൽഫ് ഡിസിപ്ലിൻ നമ്മൾ നമുക്ക് പറഞ്ഞു ഗുരുക്കന്മാര് പറഞ്ഞു തന്നതും പ്രഭുപാദിന്റെ ഗ്രന്ഥങ്ങളെല്ലാം നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ചേർന്നിട്ട് പിന്നെ നമുക്ക് പറഞ്ഞു തരാനായിട്ട് ആരുമില്ല. ആരെങ്കിലും ഉണ്ടാവോ? ദൂരെ എവിടെ സ്ഥലങ്ങളിലൊക്കെ പോയാൽ ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒറ്റപ്പെട്ട ഒരു സ്ഥലത്താണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ സെൽഫ് ഡിസിപ്ലിൻ ആയിട്ട് ഇരിക്കണം. നമ്മൾ സ്വന്തമായിട്ട് ഒരു ഡിസിപ്ലിൻ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാല്, സ്വയം അച്ചടക്കം ഉണ്ടായി കഴിഞ്ഞാല് നമുക്ക് എന്താ ഉണ്ടാവുക, അതേ രീതിയിൽ ആ കൃഷ്ണാബോധത്തിന്റെ മാർഗം നമുക്ക് പിന്തുടരാൻ വേണ്ടിയിട്ട് പറ്റും നല്ല രീതിയിൽ. അപ്പൊ എങ്ങനെയാണ്? 16 മാലകൾ ജപിക്കുക, പ്രഭുപാദിന്റെ ഗ്രന്ഥങ്ങൾ വായിക്കുക, മറ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഭക്ഷണത്തിലാവട്ടെ, നമ്മുടെ പ്രവർത്തികളിലാവട്ടെ, നമ്മുടെ ISKCON നമ്മുടെ ഗുരുക്കന്മാര് പറഞ്ഞു തന്നിട്ടുള്ള ശിക്ഷണത്തിന്റെ ആ രീതികളെല്ലാം നമുക്ക് മനസ്സിലാക്കി വെച്ചിട്ട് നമുക്ക് ജീവിതത്തില് ആ കൃഷ്ണാബോധത്തോട് കൂടിയിട്ട് മുന്നേറാനായിട്ട് സാധിക്കും. അത് സാധിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നല്ല രീതിയിലുള്ള പ്രാക്ടീസ് വേണം. അച്ചടക്കത്തോട് കൂടിയിട്ടുള്ള പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് സാധിക്കുകയുള്ളൂ. അത് നമുക്ക് അങ്ങനെ പിന്നെ നമുക്ക് പറഞ്ഞു തരാൻ ആരും ഇല്ലെങ്കിൽ കൂടി നമ്മൾ സ്വയമായിട്ടുള്ള സാധനങ്ങൾ, ഭഗവാനെ ആരാധിക്കുക, ഭഗവത് പ്രസാദം നൈവേദ്യം ഭഗവാന് കൊടുക്കുക, ഭഗവാന് വേണ്ടിയിട്ട് അർച്ചന ചെയ്യുക, അങ്ങനെയെല്ലാം ചെയ്ത് നമ്മളങ്ങനെ സെൽഫ് ഡിസിപ്ലിൻ ആയിട്ട് വരിക ചെയ്യുക. ഗുരുക്കന്മാരുടെ അടുത്തുനിന്ന് വിട്ടിട്ട് നമ്മൾ സെൽഫ് ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരു കൃഷ്ണാബോധത്തിന്റെ മുറുകെ പിടിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് തീരുകയാണ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സാധനങ്ങളിലെല്ലാം കൃത്യത വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് സ്വയമായിട്ടുള്ള സംതൃപ്തി വരികയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ പുരാതന കാലം തുടങ്ങി നമ്മുടെ ഭാരതത്തില് ഒരു സെൽഫ് ഡിസിപ്ലിൻ, ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള മാർഗം ഉണ്ടായിരുന്നു. അപ്പൊ അതാണ് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. കേട്ടിട്ടുണ്ടോ എല്ലാവരും? ഹലോ, ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ പ്രഭുജി, കേൾക്കുന്നുണ്ട്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. മോക്ഷം. നിങ്ങൾ കൂടി പറയണം കേട്ടോ കൂടെ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക്, അപ്പൊ ഞാൻ വിചാരിക്കും ചിലപ്പോ നിങ്ങൾ കേൾക്കുന്നില്ല, ഒന്നും റെസ്പോണ്ട് ഒന്നും ചെയ്യുന്നില്ല, എന്താണെന്ന്. അപ്പൊ ധർമ്മം എന്ന് പറയുമ്പോ എന്താണ് ധർമ്മം? ഹരേ കൃഷ്ണ, ധർമ്മം എന്താണ്? ആര് പറയും? മാലതി ശ്യാമദേവിദാസി, ഹരേ കൃഷ്ണ, മാതാജി പറയൂ, ധർമ്മം എന്താണ്? അത് പറയും. ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ധാർമ്മികമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ, മറ്റു കാര്യങ്ങളെല്ലാം വളരെ ചെറുപ്പകാലത്ത് നമ്മൾ പഠിക്കും. അപ്പൊ ആദ്യ കാലങ്ങളിൽ ഗുരുകുലത്തിലായിരുന്നു നമ്മുടെ പഠന രീതി വന്നിരുന്നത്. പുരാതന ഭാരതത്തിലെല്ലാം ഇപ്പോഴും ഇപ്പൊ ഇസ്കോണിൽ തന്നെ ഗുരുകുല വിദ്യാഭ്യാസം ഇപ്പോഴും ഉണ്ട്. അങ്ങനെ അപ്പൊ അങ്ങനെ വരുമ്പോ ധർമ്മം എന്ന് പറയുമ്പോ ധാർമ്മികമായിട്ടുള്ള ഗ്രന്ഥങ്ങളുടെ പഠനമാണ് ആദ്യമായിട്ട് വരുന്നത്. ഗുരുകുലത്തില് ഗുരുവിന്റെ മേൽനോട്ടത്തില് ധാർമ്മികമായിട്ടുള്ള ഗ്രന്ഥങ്ങളെല്ലാം പഠിക്കുക. ഭഗവത്ഗീത, വേദങ്ങള്, അതുമാതിരി ഉപനിഷത്ത്, ശ്രുതി, സ്മൃതി, ഇതെല്ലാം അതെല്ലാം ആ സമയത്താണ് പഠിക്കുക. അങ്ങനെ പഠിച്ചതിന് ശേഷം
ഗുരുകുല വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് നമ്മൾ ആ വിദ്യ ഭൗതികമായിട്ടുള്ള വിദ്യകളും അതിനോടൊപ്പം അഭ്യസിക്കും. ആ വിദ്യ കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് എന്താണ് അർത്ഥം, നമുക്ക് പിന്നെ ഉള്ള ജീവിതത്തിൽ നമുക്ക് എന്താ ഫിനാൻസ് കാശ് എല്ലാം കൂടിയിട്ടേ കഴിയും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതിന്റെ പിൻബലത്തോടു കൂടി നമ്മൾ പഠിച്ചിട്ടുള്ള ഈ ധർമ്മത്തിന്റെ പിൻബലത്തോടു കൂടിയിട്ട് ഹരേ കൃഷ്ണ. പ്രഭുജി, ധർമ്മം എന്ന് പറയുമ്പോൾ നമ്മള് ഇപ്പോഴത്തെ നമ്മുടെ ഇപ്പൊ പ്രസന്റ് കണ്ടീഷനിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ നിത്യകർമ്മങ്ങളെ ആണോ ഉദ്ദേശിക്കുന്നത്? ഗുരുകുല സമ്പ്രദായം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പഴയ സ്റ്റേജ് അല്ലേ? പക്ഷെ നമ്മൾ ആ ഗുരുകുല സമ്പ്രദായത്തിനെ ഇപ്പോഴത്തെ പ്രസന്റ് സ്റ്റേജോടുകൂടി കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ അതിനെ എങ്ങനെയാ എടുക്കേണ്ടത്? കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഈ ധർമ്മം എന്ന് പറയുമ്പോൾ ഡെയിലി ഡേ ടു ഡേ ലൈഫിൽ നമ്മളൊരു അനുഷ്ഠാനം കൊണ്ടുവരും. ഇപ്പൊ ഇസ്കോണിൽ ഒരു അനുഷ്ഠാനമുണ്ട്. ആ അനുഷ്ഠാനത്തിനാണോ ധർമ്മം എന്ന് പറയുന്നത്? അതെ അതെ, അനുഷ്ഠാനം, പിന്നെ ഭഗവത്ഗീത, മറ്റ് ധാർമ്മികമായിട്ടുള്ള ഗ്രന്ഥങ്ങളുടെ നമ്മുടെ ഭഗവത്ഗീതയുണ്ട്, ഭാഗവതമുണ്ട്, നമ്മുടെ നമുക്കുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടല്ലോ. പ്രാക്ടിക്കൽ വേയിൽ ധർമ്മം എന്ന് പറയുന്നത് അതെ അതെ, ഇതാണ് നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത്. ഈ ധർമ്മത്തിന്റെ പിൻബലത്തോട് കൂടിയിട്ട് വേണം നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ. അപ്പോ ഈ ധാർമ്മികമായിട്ടുള്ള ശ്രുതി സ്മൃതി പുരാണാനി ഇതെല്ലാം ഇതിന്റെ പിൻബലത്തോട് കൂടിയിട്ട് ഗുരുവിന്റെ ഉപദേശപ്രകാരം അത്രയും കാലം വിദ്യ അഭ്യസിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ പിൻബലത്തോട് കൂടിയിട്ടാണ് ഭൗതികമായിട്ടുള്ള മറ്റ് കാര്യങ്ങളിലൊക്കെ വ്യാപൃതരാകുന്നത് ഈ പറഞ്ഞ ആളുകൾ. അപ്പൊ അങ്ങനെ വരുമ്പോ അതിനോടൊപ്പിച്ച് ഭൗതികമായിട്ടുള്ള മറ്റ് വ്യാപാര മേഖലകളിലോ കൃഷി അങ്ങനെയുള്ള കാര്യങ്ങളിലോ എല്ലാം അവരേർപ്പെടും. അതിനുശേഷം അവർക്ക് എന്താ ഉണ്ടാവുക, അതിനുള്ള സമ്പത്ത്, മറ്റ് അവരുടെ വിവാഹം, മറ്റ് ഗൃഹസ്ഥനാണെങ്കിൽ വിവാഹം കഴിക്കേണ്ടതുണ്ട്, മറ്റ് അച്ഛനും അമ്മയവരെ നോക്കാൻ വേണ്ടിയിട്ടുള്ള കാമ്യകർമ്മ മറ്റ് കാര്യങ്ങളെല്ലാം നോക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സമ്പത്ത് ഇതെല്ലാം ഉണ്ടാക്കണം. കൊച്ചു കുട്ടികളെ ഉണ്ടെങ്കിൽ അവര് ഇതേമാതിരി അവരുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് അപ്പൊ അത്ര ആഗ്രഹങ്ങൾക്കൊക്കെ എല്ലാം വേണ്ടിയിട്ട് നമ്മൾ എന്ത് വേണം, അവര് സമ്പത്ത് ഉണ്ടാവുക ചെയ്യാം. അപ്പൊ ഈ രീതിയിലാണ് അവര് ജീവിക്കുക. അപ്പൊ ഇതെല്ലാം ആദ്യമുള്ള ധാർമ്മികമായിട്ടുള്ള ഗുരുവിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ മാർഗവും ധാർമ്മിക ഗ്രന്ഥങ്ങളുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ എല്ലാം പിൻബലത്തോട് കൂടിയിട്ടാണ് ഇവർ ഇത്രയും കാലം ജീവിക്കുന്നത്. അതിനുശേഷം അവരുടെ മക്കളെല്ലാം കുറച്ച് പ്രായമായി കഴിഞ്ഞ് സ്വന്തമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോൾ അവരെല്ലാം പിന്നെ ത്യജിക്കുക ചെയ്യുക. ഇത്രയും നാള് ഉണ്ടാക്കിയതെല്ലാം ഒരു ത്യാഗ മനോഭാവമാണ് പിന്നെ കാണുന്നത്. അവരെല്ലാം ത്യജിച്ചിട്ട് ഭഗവത് കാര്യങ്ങളിൽ കൂടുതൽ ഊന്നൽ നൽകും. അപ്പൊ ഇത്രയും കാലം ഭഗവത് കാര്യങ്ങളിൽ ഊന്നൽ നൽകില്ല എന്നല്ല പറയുന്നത്, കുറച്ചും കൂടി കൂടുതൽ ഊന്നൽ നൽകും. മറ്റ് റെസ്പോൺസിബിലിറ്റീസ്, ഗൃഹത്തിന്റെ റെസ്പോൺസിബിലിറ്റികളെല്ലാം ഒഴിവാക്കി ക്രമേണ ഭഗവത് പാദങ്ങളിൽ ശരണം പ്രാപിച്ചിട്ട് മോക്ഷത്തിന്റെ മാർഗത്തിലേക്ക് പോവുക ചെയ്യുന്നത്. അപ്പൊ ഇതൊരു അച്ചടക്കമാണ്, ശരിയായിട്ടുള്ള രീതിയിലുള്ള ഒരു റൂട്ടീൻ, ഒരു രീതിയാണ്. അപ്പൊ ഈ അച്ചടക്കത്തോട് കൂടിയിട്ടുള്ള ആ ഒരു രീതിയാണ്. അപ്പൊ ഒരിക്കലും ആദ്യം അർത്ഥം ഉണ്ടാക്കിയിട്ട് ധർമ്മം ഉണ്ടാക്കുകയല്ല, ആദ്യം മറ്റു സമ്പത്ത് ഉണ്ടാക്കിയിട്ട് ധാർമ്മിക ഗ്രന്ഥങ്ങൾ പഠിക്കുന്നതും അല്ല. അതെല്ലാം ഒരു ശരിയായിട്ടുള്ള റൂട്ടീൻ, ആ ഒരു പ്രാക്ടീസിൽ വേണ്ടി കൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അതെല്ലാം താറുമാറായി ഒക്കെ വ്യത്യാസങ്ങളൊക്കെ ആയി ഇപ്പൊ. പക്ഷെ അപ്പൊ ഈ ഒരു അച്ചടക്കത്തോട് കൂടിയിട്ടാണ് പണ്ട് നമ്മുടെ ഭാരതീയരെല്ലാരും ജീവിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ നമുക്ക് ചിലവർക്ക് അതിനുള്ള സാധ്യതയുണ്ട്, ചിലവർക്ക് അതിനുള്ള സാധ്യതയില്ല. എങ്കിൽ പോലും നമുക്ക് ഇപ്പോ നമ്മുടെ ജീവിതത്തോടൊപ്പം തന്നെ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ നേടാനും മറ്റ് ഗുരുക്കന്മാരുടെ ശിക്ഷണങ്ങളെല്ലാം നേടാനും അതിനനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഒരു സെൽഫ് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു സ്വയമായിട്ട്
അച്ചടക്കത്തോട് കൂടിയിട്ടുള്ള ഒരു ജീവിതം നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ നമ്മളിപ്പോ എല്ലാവരും ഒരിക്കലും ഒരു സമൂഹം, ഒരു ഇസ്കോൺ ആണെങ്കിലും സത്സംഗം കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ വീട്ടിൽ രണ്ടോ അല്ലെങ്കിൽ ഒരാളോ ഒക്കെ ഉണ്ടാവുള്ളൂ. വേറെ ആരും പുറത്തുനിന്ന് മോണിറ്റർ ചെയ്യാൻ ഉണ്ടാവില്ല. എന്താ നമ്മളെന്താ കൃഷ്ണന് ഭോഗ് നിവേദിക്കുന്നുണ്ട്, അതുമാതിരി ഭഗവാന് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അവിടെ ആരും ഉണ്ടാവില്ല. മറ്റ് അധമായിട്ടുള്ള വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ, ലഹരി, അതുമാതിരി ഉള്ളി, അങ്ങനെ നമ്മൾ ആ അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടോ എന്നുള്ള മറ്റ് മാർഗങ്ങളിൽ കൂടെ വ്യതിചലിക്കുന്നുണ്ടോ എന്ന് നോക്കാനൊന്നും ആരും ഉണ്ടാവില്ല. അപ്പൊ എന്താ, നമ്മളൊരു സെൽഫ് ഡിസിപ്ലിൻ സ്വയം നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് ആ ഒരു ഡിസിപ്ലിൻഡ് ലൈഫാണ് വേണ്ടത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ കൃഷ്ണാബോധത്തില് എങ്ങനെയൊക്കെ മുന്നേറാം എന്ന് നമുക്ക് നല്ല അറിവുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കാം. അപ്പൊ അതിനുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളെല്ലാം നമ്മുടെ ഗുരുക്കന്മാരുടെ അടുത്തുനിന്നും എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ടാണ് നമ്മൾ മുന്നേറുന്നത്. അപ്പൊ അത് നമ്മൾ പ്രാക്ടീസ് അങ്ങനെ ചെയ്ത അഭ്യാസത്തോടു കൂടി അങ്ങനെ വളരെയധികം ചെയ്ത് മുന്നേറുകയാണ് ചെയ്യുക. അങ്ങനെ നമുക്ക് നമ്മളെ മോണിറ്റർ ചെയ്യാൻ ആരും ഇല്ലെന്നുണ്ടെങ്കിലും നമ്മളത് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? സ്വയം ഒരു സംതൃപ്തി കിട്ടും. അത് മാത്രമല്ല, നമ്മുടെ പ്രവർത്തികളിലെല്ലാം ഒരു കൃത്യത വരികയും ചെയ്യും. അപ്പോ ഇപ്പൊ നമുക്ക് വളരെയധികം ഇപ്പോഴത്തെ റീസെന്റ് ലൈഫിൽ പല രീതിയിലുള്ള ഇപ്പൊ ക്ഷേത്രങ്ങളിലായാലും മറ്റ് സമൂഹ സ്ഥലങ്ങളിലായാലും ഭക്തിയുടെ ഷോ കാണിച്ചിട്ട് കുറെ ആൾക്കാർ ഇങ്ങനെ കാണിക്കാം. അപ്പൊ അവർക്ക് ഒരിക്കലും ഗുരു, ശാസ്ത്രം, ധാർമ്മിക ഗ്രന്ഥങ്ങളുടെ ഒന്നും പിന്തുണയില്ലാതെ വരുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവര് സമൂഹത്തില് അനാവശ്യമായിട്ടുള്ള അസ്വസ്ഥതകളാണ് സൃഷ്ടിക്കുന്നത്. ഇപ്പൊ ഈ ഗുരുവായൂർ തന്നെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടു, കുറെ ഷോ കാണിച്ചിട്ട് നമ്മൾ സമൂഹത്തിൽ അനാവശ്യമായിട്ടുള്ള അസ്വസ്ഥതകൾ അത് കോടതി വരെ എത്തുകയും ചെയ്ത്. അപ്പൊ ഇതെല്ലാം ഉണ്ടെന്നത് അത് ഗുരു, ശാസ്ത്ര, ധാർമ്മിക ഗ്രന്ഥങ്ങളുടെ ഒന്നും പിൻബലമില്ലാതെയും യാതൊരു തരത്തിലുള്ള ഒരു അതിൽ നിന്നെല്ലാം അത് അറിയാത്ത തരത്തിലുള്ള ആൾക്കാരാണ് പെട്ടെന്ന് ഒരു ദിവസം നമുക്ക് പ്രശസ്തനാവണം. എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ചിലപ്പോ അവർക്ക് അവരുടെ ഉന്നം ഭഗവാൻ എന്നായിരിക്കില്ല, നമ്മ പ്രശസ്തി ആയിരിക്കും, ചിലപ്പോ പണമായിരിക്കും. എന്ത് തന്നെയാവട്ടെ അവരുടെ അൾട്ടിമേറ്റ് റിസൾട്ട് വരുന്നത് എപ്പോഴും നാശത്തിലേക്ക് തന്നെ ആയിരിക്കും. അപ്പൊ അതൊരിക്കലും സംഭവിക്കാൻ ഇടവരരുത്. നമ്മൾ ഡിസിപ്ലിൻഡ് ആയിട്ട് തന്നെ പോകണം. ഒരിക്കലും നമ്മുടെ ഗുരുവിന്റെ വാക്യത്തിലും ശാസ്ത്രത്തിലും ശ്രുതി സ്മൃതി നമ്മുടെ വേദങ്ങളിലും അതുമാതിരി മറ്റ് പുരാണങ്ങൾ, അതുമാതിരി വേദാന്തം, ഇതിന്റെ ഒന്നും പിൻബലം ഇല്ലാതെ ഒരിക്കലും നമുക്ക് ഭക്തി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പൊ ഇതൊരിക്കലും റിജക്ട് ചെയ്യാൻ പാടില്ല. അപ്പൊ ഇതിന്റെ ബേസിലാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള ജീവിത രീതികളും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ഒഴിവാക്കിയിട്ട് ഇതിന്റെ ഒന്നും പിൻവലിൽ ഇല്ലാതെയും ഇതെല്ലാം നിരസിച്ചിട്ടും ഒരിക്കലും നമുക്ക് ഭക്തിയില് മുന്നേറാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ അച്ചടക്കത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യണം? ഈ ഭക്തി പരിശീലിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ടുള്ള ഒരു ഭാരതത്തിൽ പഴയ കാലത്ത് തന്നെ ധർമ്മം എന്ന് പറഞ്ഞാൽ നേരെ കുട്ടികളെ ഗുരുകുലത്തിൽ വിടുക ചെയ്തിരുന്നു. അപ്പൊ ഇപ്പൊ അതിന് ചിലവർക്ക് സാധ്യതയുണ്ട്, ചിലവർക്ക് സാധ്യതയില്ല. എങ്കിൽ പോലും ചിലവർക്ക് പ്രായമായിട്ടായിരിക്കും ചിലപ്പോൾ അതിനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നത് റീസെന്റ്. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് ആദ്യമായിട്ടുള്ള എന്താ ഉണ്ടാവുക?
ഈ ഗുരുവിനെ തെരഞ്ഞെടുക്കുന്നതിന് മുമ്പ് എന്തുണ്ടാവണം? നമുക്കൊരു വാഞ്ച. അത് ഭഗവാനെ എങ്ങനെയെങ്കിലും ഭഗവാന്റെ മാർഗത്തിലേക്ക് എത്തണം എന്നുള്ള ഒരു വാഞ്ച ഒരു നമുക്കുണ്ടാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിനുള്ള വഴി തേടുകയുള്ളൂ. അപ്പൊ ഗുരുവിനെ തെരഞ്ഞെടുക്കുക ചെയ്യേണ്ടത്. ഗുരുവിനെ തെരഞ്ഞെടുക്കുന്നത് ഏത് രീതിയിലാണ്? അപ്പം ഭഗവത്ഗീതയിലെ നമുക്കറിയാൻ തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ പ്രതീക്ഷന്ത്യതേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. അപ്പോ നമ്മള് ഗുരുവിനെ അടുത്ത് എത്തുക. അങ്ങനെ ഗുരു എത്തിക്കഴിഞ്ഞ് നമ്മള് പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തരുമോ? അതിനുള്ള മാർഗങ്ങൾ പറഞ്ഞു തരുമോ? 2 ദിവസം കൊണ്ട് പറഞ്ഞു തരുമോ എവിടെയെങ്കിലും? ഇല്ല. അപ്പൊ അത് വളരെയധികം നമ്മള് ഗുരുവിന്റെ കാലടിപ്പാടുകൾ നമസ്കരിച്ച് വിനയപൂർവം അദ്ദേഹത്തിൽ നിന്നുള്ള ശാസ്ത്രങ്ങളും വചനങ്ങളും എല്ലാം കേട്ടിട്ട് അവിടുത്തെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് പിന്നെ മുന്നോട്ട് പോകേണ്ടത്. അപ്പൊ നമ്മൾക്ക് കൃഷ്ണാവബോധത്തിൽ തന്നെ നമ്മളിപ്പോ വരുമ്പോ എന്താണ്, നമ്മള് ഗുരുവിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിനോടൊപ്പം തന്നെ നമുക്ക് പ്രഭുപാദിന്റെ ഗ്രന്ഥങ്ങളുണ്ട്. പിന്നെ ഭഗവത്ഗീത, ഭക്തിരസാമൃത സിന്ധു, ഇതൊക്കെ ഉണ്ട്, ഉപദേശാമൃതം. അപ്പൊ ഇതെല്ലാം വായിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. എന്ത്? ഭഗവത്ഗീത വായിക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ മറ്റ് ഗ്രന്ഥങ്ങളെല്ലാം ഭക്തിരസാമൃത സിന്ധു, ഉപദേശാമൃതം ഇതെല്ലാം വായിച്ചിട്ടുള്ളവരുണ്ടാവും, ഈശോപനിഷത്ത്. അപ്പൊ ഇതെല്ലാം ഈ ഭക്തിരസാമൃത സിന്ധു, ഉപദേശാമൃതം എല്ലാം ശരിക്കും കൃഷ്ണാവബോധത്തിൽ നമ്മൾ എങ്ങനെ മുന്നേറാം എന്നുള്ള ഗുരുക്കന്മാരുടെ നിർദ്ദേശങ്ങളാണ് മുഴുവനും. അത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ അതിൽ നിന്ന് നമ്മൾ ഒരിക്കലും അത് നല്ല രീതിയിൽ വായിക്കുക. അതിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാതിരിക്കാൻ ശ്രമിക്കുക. ആ രീതിയിലായിരിക്കണം നമ്മളുടെ ജീവിതം. അതിൽ നിന്നൊരിക്കലും പുറത്തേക്ക് പോകരുത്. അപ്പോ നമ്മളെല്ലാവരും ISKCONല് നമ്മൾ വരുന്നവരെല്ലാരും രൂപാനുക എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് രൂപാനുക എന്ന് വിളിക്കുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. രൂപാനുക പിന്തുടരും നമ്മള് പിന്തുടരുന്ന, ഫോളോ ചെയ്യുന്ന ആചാര്യന്മാരെ. നമ്മള് രൂപ ഗോസ്വാമിയുടെ നിർദ്ദേശങ്ങളാണ് പ്രധാനമായിട്ട് പിന്തുടരുന്നത്. ആ ഗോസ്വാമി മഹാരാജാണ് ഇപ്പോ ഉള്ള ISKCONല് ഇപ്പോ നിലവിൽ ഇപ്പോ നമ്മള് ചെയ്യുന്ന കാര്യങ്ങളും എല്ലാ നിർദ്ദേശങ്ങളും എങ്ങനെയാണ് ഒരു വൈഷ്ണവൻ ജീവിക്കേണ്ടത് എന്ന് കാണിക്കുന്ന ആ നിർദ്ദേശങ്ങളെല്ലാം ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത് രൂപ ഗോസ്വാമിയാണ്. അപ്പോ ഈ രൂപ ഗോസ്വാമിക്ക് അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ചൈതന്യ മഹാപ്രഭുവിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അത് അലഹാബാദ്, ത്രിവേണി ആ ഭാഗത്ത് അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം ചൈതന്യ മഹാപ്രഭു തന്റെ ശിഷ്യനായിട്ടുള്ള രൂപ ഗോസ്വാമിക്ക് ഇത്രയും ഈ ഭക്തിരസാമൃത സിന്ധുവിൽ ആ കാണുന്ന നിർദ്ദേശങ്ങൾ കൃഷ്ണശാസ്ത്രമാണ്. അത് കൃഷ്ണനിലേക്ക് ഏത് രീതിയിൽ കൃഷ്ണാവബോധം വർദ്ധിക്കാം, കൃഷ്ണന്റെ ശാസ്ത്രം തന്നെയാണ് ഭക്തിരസാമൃത സിന്ധു. അപ്പൊ അത് ശരിയായിട്ടുള്ള രീതിയിൽ ഉള്ള നമുക്ക് പിന്തുടരേണ്ടതുണ്ട്. അത് കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യണം. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് കാരണം കൊണ്ടാണ് എന്താണ് രൂപാനുക എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒന്ന് കൂട്ടിച്ചേർക്കാണ്ട് നമ്മള് അച്ചടക്കത്തോടു കൂടിയും വിനയത്തോടു കൂടിയും അത് വളരെയധികം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് ആ മാർഗത്തിൽ കൂടെ കൃത്യതയോട് കൂടിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ആദ്യം നമുക്ക് ശ്രദ്ധയാണ് വേണ്ടത്. ശ്രദ്ധ അപ്പൊ അതില് പറയുന്ന ഒരു ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നതാണ് ഒരു ശ്ലോകം. ആദൗ ശ്രദ്ധ തഥാ സാധു സംഗോ തവചനക്രിയ തതോ നഷ്ട നിവൃത്തിസ്യ തതോ നിഷ്ഠ രുചിസ്തദാ.
അഥാസക്തിസ്തതോ ഭാവ തദ പ്രേമാഭ്യുദഞ്ചതി സാധകാനാമയം പ്രേമ പ്രാദുർഭവേ ഭവേക്രമ. ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആദ്യം ശ്രദ്ധ, വളരെ നമ്മള് ഭഗവാനിലേക്കുള്ള ശ്രദ്ധ ആദ്യമായിട്ട് വേണം. ആ ശ്രദ്ധ കിട്ടിക്കഴിഞ്ഞാല് പിന്നെ സാധുസംഘം, വൈഷ്ണവ സാധു സംഘത്തിനെ നമ്മള് അവരുടെ അടുത്തേക്ക് എത്തിപ്പെടുകയാണ് ചെയ്യേണ്ടത്. സാധുസംഘം. അതിനുശേഷം അവിടുത്തെ ഗുരുക്കന്മാര്, അവിടുത്തെ സീനിയർ ആയിട്ടുള്ള ഡിവോട്ടീസ് എല്ലാം പറയുന്നത് നമ്മൾ വിനയപൂർവ്വം അച്ചടക്കത്തോടു കൂടിയും അവരുടെ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ചുകൊണ്ടും അവിടെ തന്നെ ക്ഷേത്രങ്ങളുണ്ടാവും. ഭഗവാന് നിവേദ്യം, ഭോഗ് ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന സമയം ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം ചെയ്തുകൊണ്ട് നിർദ്ദേശങ്ങളെല്ലാം പരിപാലിച്ചു അവരുടെ അടുത്തുനിന്ന് കിട്ടുന്ന ഉപദേശങ്ങളും ശാസ്ത്രങ്ങളും മറ്റും പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ് ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോ അതാണ് ഭജനക്രിയ. അതിനുശേഷം അനർത്ഥ നിവൃത്തി. നമുക്ക് മറ്റ് ഭൗതിക കാര്യങ്ങളിൽ നിന്നെല്ലാം നിവൃത്തി നേടാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാല് മറ്റ് കാര്യങ്ങളിൽ നിന്നെല്ലാം മറ്റ് ഭൗതിക കാര്യങ്ങളിൽ നിന്നെല്ലാം നിവൃത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ അതിനുശേഷം നിഷ്ഠ, രുചി, നമുക്ക് നാമസങ്കീർത്തനം, നാമം ചെല്ലാൻ വേണ്ടിയിട്ട് ഉള്ള രുചി, അതുപോലെ നിഷ്ഠ കൃത്യം ആ സമയത്ത് ഒരു കൃത്യതയില്ലാതെ ചെല്ലുകയായിരിക്കും ചിലപ്പോൾ ആദ്യം ഉണ്ടാവുക. പിന്നെ അതിനുശേഷമായിരിക്കും നിഷ്ഠ വന്നിട്ടുണ്ടാവും. നിഷ്ഠ വരുമ്പോ എല്ലാ ദിവസവും ഇപ്പൊ നിർദ്ദേശം 16 മാലകൾ നമ്മൾ ജപിച്ചിരിക്കണം. അപ്പൊ അതിന്റെ നിഷ്ഠ അത് വരും. ആ നിഷ്ഠ കിട്ടിക്കഴിഞ്ഞാലും ചിലപ്പോൾ രുചി ഉണ്ടാവില്ല. രുചി എന്ന് പറയുമ്പോൾ നമുക്ക് അത് പ്രീതി വളരെ ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ചിലർക്ക് സാധിക്കില്ല. മനസ്സ് പല രീതിയിലും അലഞ്ഞു നടക്കുക ചെയ്യുക. അപ്പൊ അതിന് ഒരു രുചി വരണം. അത് വളരെ പിന്നെയും നമ്മുടെ മനസ്സിനെ അതിലേക്ക് തന്നെ ഊന്നിക്കൊണ്ട് നമ്മൾ ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇത് വളരെ കൃത്യമായിട്ടും അച്ചടക്കത്തോടു കൂടിയിട്ടും ഈ സാധുസംഘവും ഗുരു, ശാസ്ത്രം ഇതൊക്കെ പിന്തുടരുകയാണെങ്കിൽ ചെയ്യുകയാണെങ്കിൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ ഭഗവാന്റെ നാമം ചെല്ലാൻ വേണ്ടിയിട്ടുള്ള രുചി നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് ഈ രുചിയും നിഷ്ഠയും എല്ലാം കിട്ടുന്നതിന് മുന്നായിട്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ മറ്റ് സാധു സംഘം, ഭജനക്രിയ ഇതെല്ലാം നമ്മൾ വളരെ കൃത്യതയോട് കൂടിയിട്ട് ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ കൃത്യതയോട് കൂടിയിട്ട് അച്ചടക്കത്തോട് കൂടിയിട്ടും ചെയ്യുമ്പോൾ മാത്രമേ എന്തുണ്ടാവുകയുള്ളൂ, നമുക്ക് നാമം ചെല്ലാൻ വേണ്ടിയിട്ടുള്ള രുചി വരികയുള്ളൂ, നിഷ്ഠ വരികയുള്ളൂ. അതിനും മുന്നോട്ട് പോയി കഴിഞ്ഞാല് നമുക്ക് അത് ചെല്ലാൻ വേണ്ടിയിട്ടുള്ള ആസക്തി. അപ്പൊ നമുക്ക് ചിലപ്പോ 16 മാലയല്ല, ബാക്കി 16 നമ്മൾ ചിലപ്പോ 32 അങ്ങനെ ചെല്ലുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ കൂട്ടി ചെല്ലാൻ വേണ്ടിയിട്ട് സാധിക്കണമെങ്കിൽ നമുക്ക് അതിന് മുന്നായിട്ട് നിഷ്ഠ വരണം, നിഷ്ഠ ഉണ്ടാവണം, രുചി ഉണ്ടാവണം. അല്ലാതെ നമുക്ക് ഗുരു പറഞ്ഞതാണ് 16 മാല ചെല്ലണം, അതെങ്ങനെയെങ്കിലും ചെല്ലി കഴിക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ ചെല്ലാൻ വേണ്ടിയിട്ട് ചെയ്യരുത്. നമ്മൾ പ്രീതിപൂർവകം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മള് വളരെ ഭഗവാനോടുകൂടി വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് ചെല്ലണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം, ഗുരുവിന്റെ നിർദ്ദേശങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം നല്ല രീതിയിൽ പിന്തുടർന്നാൽ മാത്രമേ നമുക്ക് ഈ രുചിയും നിഷ്ഠയും എല്ലാം കിട്ടുകയുള്ളൂ. അതിനുശേഷം പിന്നെ ലാസ്റ്റ് വരുന്നത് ആസക്തി, ആസക്തി എന്ന് പറയുമ്പോൾ ഭൗതിക ആസക്തി അല്ല ഉദ്ദേശിക്കുന്നത്, ഭഗവാന്റെ നാമം ചൊല്ലാനുള്ള ആസക്തി വരും. അതിനുശേഷം ഭാവഭക്തി, അതുമാതിരി പ്രേമഭക്തി ഇതെല്ലാം വരിക. അതൊക്കെ ഏറ്റവും ലാസ്റ്റ് വരുന്നതാണ്. ഭഗവാനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കാണുന്നുണ്ട്. ഈ ഗോസ്വാമിമാരുടെ ചരിത്രങ്ങളെല്ലാം നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം.
അവർക്ക് ഭാവഭക്തി ഏത് രീതിയിൽ എങ്ങനെയായിരുന്നു എന്നുള്ളതെല്ലാം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അത് അവരുടെ ജീവിത ചരിത്രം എല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാം. അപ്പൊ ഭാവം, പ്രേമം ഇതെല്ലാം അവസാനത്തിലാ വരിക. അതിന് ശേഷമാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള വഴി. അപ്പൊ ഇതാണ് വരുന്നത്, ആ മാർഗം. അപ്പൊ ഈ മാർഗത്തിലൂടെ വരണമെന്നുണ്ടെങ്കിൽ വളരെ ക്ഷമയോട് കൂടിയിട്ടും അച്ചടക്കത്തോട് കൂടിയിട്ടും നമ്മള് വളരെ അനവധി കാലങ്ങള് നമ്മള് ആ വഴി കൂടെ സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനിലെ അടുത്തേക്ക് ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇത് ആരും ചിലപ്പോ നമ്മളുടെ കൂടെ ആരും ഉണ്ടാവില്ലെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും മോണിറ്റർ അത് നിർദ്ദേശങ്ങൾ തരാനില്ലെങ്കിലും നമ്മൾ ഈ ഗ്രന്ഥങ്ങളെല്ലാം വായിച്ചിട്ടും മുൻപ് നേടിയിട്ടുള്ള ഗുരുവിന്റെയും ശാസ്ത്രങ്ങളുടെയും പിൻബലത്തോട് കൂടിയിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ അച്ചടക്കത്തോട് കൂടിയിട്ട് സാധുസേവ ഇതെല്ലാം നേടിയിരിക്കണം. സാധുസേവയും ഭജനക്രിയ, അനർത്ഥ നിവൃത്തി ഇതെല്ലാം കൃത്യതയോട് കൂടിയിട്ട് ആ ഘട്ടങ്ങളെല്ലാം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, ഭഗവാന്റെ അടുത്തേക്ക് യഥാവിധി നമുക്ക് നമ്മുടെ ഈ ജീവിതം കഴിയുമ്പോഴേക്കും എത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം ഒരിക്കലും ഓടിപ്പോയിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്, ഉണ്ടായിരിക്കാം. പക്ഷെ ഇതാണ് അതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള വഴി. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മള് ആ ഒരു കൃത്യതയോട് കൂടിയിട്ട് ആ വഴിയിലൂടെ ആ മാർഗത്തിലൂടെ പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ശരിയായിട്ടുള്ള രീതിയിൽ ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അടുത്തത് പിന്നൊരു ഇതില് ഉപദേശാമൃതത്തില് പറയുന്നുണ്ട്, ഒരു നിർദ്ദേശം വരുന്നുണ്ട്. ദദാതി പ്രതിഗൃഹാതി ഗുഹ്യമഖ്യാതി പൃച്ഛതി ഭുക്തേ ഭോജേതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം എന്ന് പറയുന്നുണ്ട്. ദദാതി പ്രതിഗൃഹാതി, നമ്മളിപ്പോ ഒരു സാധുസംഘത്തിൽ എത്തിക്കഴിഞ്ഞാല് അവര് തരുന്ന ഉപകാരങ്ങൾ, നമ്മള് സീനിയർ ആയിട്ടുള്ള ഗുരുക്കന്മാരുണ്ടാവും, ഡിവോട്ടീസ് ഉണ്ടാവും. ഇവരോടെല്ലാം നമ്മൾ വളരെ അച്ചടക്കത്തോടു കൂടിയും താഴ്മയോട് കൂടിയിട്ടും നമ്മൾ പെരുമാറണം. എന്തുകൊണ്ടാണ്? നമ്മള് ആദ്യമായിട്ട് ചെന്നിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പൊ അവര് ഏത് രീതിയിലുള്ള നിർദ്ദേശങ്ങളാണോ, ഭഗവത് സേവയാണോ പ്രധാനമായിട്ടും പറയുക, അതല്ലാതെ വേറെ കൃഷ്ണാബോധത്തിലൊന്നുമില്ല. ഭഗവാനെ സേവിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അപ്പൊ അവര് പറയുന്ന നിർദ്ദേശങ്ങൾ ഏതാണോ അത് നമ്മൾ അനുസരിക്കുക. അവർക്ക് വേണ്ടിയിട്ടുള്ള ഉപകാരങ്ങള്, അവർക്ക് വേണ്ടിയിട്ട് അവരുടെ സ്നേഹോപകാരങ്ങളൊക്കെ കൈമാറുക. അതുവരെ അവിടെ നിന്നുള്ള ഭഗവത് പ്രസാദം നമുക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുമാതിരി നമുക്ക് എന്തെങ്കിലും ഈ സാധനാ മാർഗത്തില്, ഈ കൃഷ്ണാവബോധത്തില് മുന്നേറാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ നമുക്ക് ഈ സീനിയർ ആയിട്ടുള്ള ഡിവോട്ടീസിനോട് നമുക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ അവരതിനനുസരിച്ച് നമുക്ക് മറുപടി തരികയും ചെയ്യും. അപ്പൊ അവിടെ നിന്നുള്ള ഭഗവത് പ്രസാദം നമുക്ക് കഴിക്കുകയും ചെയ്യാം. നമ്മുടെ സംശയ നിവൃത്തികളെല്ലാം വരുത്തുക. അതുമാതിരി ശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം പഠിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം കിട്ടും. ഇങ്ങനെയാണ് ഭക്തി പ്രീതി ലക്ഷണം, ഭക്തന്മാരുടെ ലക്ഷണം, ഈ സ്നേഹത്തിന്റെ ലക്ഷണം, ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണം. ഇങ്ങനെ ഒരു അസോസിയേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് പ്രഭുപാദ് എല്ലാ സ്ഥലങ്ങളിലും ലോകത്തിലെമ്പാടും ഈ ക്ഷേത്രങ്ങളും അതുമാതിരി ഗുരുകുലം, അതുമാതിരി സത്സംഗം, നാമഹട്ടം, അപ്പൊ ഇതിൽ കൂടെ എല്ലാം നമുക്ക് ഇത് സാധ്യമാകും. അപ്പൊ ഇതിന്റെ ഇതെല്ലാം ഒരുക്കിയിരിക്കുന്നത് പ്രഭുപാദരാണ്. അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഇതെല്ലാം ഇപ്പൊ കിട്ടുന്നത്, അനായാസന സാധിക്കുന്നത്.
അപ്പോൾ ഈ അസോസിയേഷൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പതിയെ പ്രാക്ടീസ് ചെയ്തില്ല, നമ്മൾ ഏതൊരു കാര്യവും പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ എന്താണ്ടാവുക, അത് പിന്നെ അവിടെ വെച്ച് പിന്നെ അത് അങ്ങനെ നിൽക്കും, പതുക്കെ ശുഷ്കിച്ച് ഇല്ലാതാവുകയും ചെയ്യാം. അപ്പൊ എപ്പോഴും പരമാവധി സമയവും ഭക്തന്മാരുടെ ഇടയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. ഭൗതികമായിട്ടുള്ള മറ്റ് ജനസംഘം, ലൗല്യം ഇതെല്ലാം നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മൾ വൈഷ്ണവരുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് വേണ്ടത്. കൃഷ്ണനിൽ നിന്നോ കൃഷ്ണാബോധം ഉദിച്ച ഭക്തനിൽ നിന്നോ ആണ് ഭഗവാന്റെ ശാസ്ത്രം ഗ്രഹിക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. അപ്പൊ നമ്മൾ പരമാവധി എപ്പോഴും ഈ ഇങ്ങനെയുള്ള ഓൺലൈനായിട്ടുള്ള ക്ലാസ്സസ്, കോഴ്സസ് ഇതെല്ലാം ഇപ്പൊ ISKCON ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. അതെല്ലാം ഉപയോഗിച്ചിട്ട് അച്ചടക്കത്തോടു കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ നിങ്ങൾക്ക് കൃഷ്ണാബോധത്തോടു കൂടിയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അടുത്തത് ശ്രുതി സ്മൃതി പുരാണാനി പഞ്ചരാത്രി വിധിമിന ഐകാന്തകി ഹരിർഭക്തി ഉൽപാദയേവ കൽപ്പതി. നമ്മൾക്ക് ഇപ്പൊ മുമ്പ് പറഞ്ഞ മാതിരി തന്നെ വൈദിക സാഹിത്യം എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് വൈദിക സാഹിത്യം? പറയൂ, എന്തൊക്കെയാണ് വൈദിക സാഹിത്യം? ഭഗവത്ഗീത ഭാഗവതൊക്കെയാണോ? ഭഗവത്ഗീത, മഹാഭാഗവതം, പിന്നെ ഭാരതം, മഹാഭാരതം, രാമായണം, പിന്നെ വൈദിക സാഹിത്യത്തിൽ പെടുന്നത് ഗുരുപാദരുടെ പുസ്തകങ്ങളെല്ലാം വൈദിക സാഹിത്യത്തിൽ അതിൽ നിന്നുള്ള എടുത്തിട്ടുള്ളതാണ്. അപ്പൊ വൈദിക സാഹിത്യം എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രുതി എന്ന് പറഞ്ഞ വേദങ്ങളും പിന്നെ അതിന്റെ വേദാന്തങ്ങളും, അതുമാതിരി ഈ പുരാണങ്ങൾ, പഞ്ചരാത്ര ഇതെല്ലാം പെടും. ശ്രുതി എന്ന് പറയുന്നത് ഇവിടെ വേദം എന്നാണ് ഉദ്ദേശിക്കുന്നത്. സ്മൃതി അതുമാതിരി വേദാന്തം വേദാന്തം തന്നെയാണ് ഉപനിഷത്ത്. അപ്പൊ ഇതിന്റെ പിൻബലത്തോട് കൂടിയിട്ടാണ് നമ്മൾക്ക് കൃഷ്ണാബോധം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഭഗവത്ഗീതയില് നമുക്ക് ഭഗവാൻ തന്നെ നേരിട്ട് പറയുന്നതാണ് എല്ലാ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും. അത് നമുക്ക് അതേപടി തന്നെ അനുസരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഇപ്പൊ നിലവിൽ ചിലവർക്ക് വേദങ്ങളും ഉപനിഷത്തുകളും ഒന്നും വളരെ സമയത്തോടു കൂടി പഠിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഭഗവാൻ ഭഗവത്ഗീത തന്നിട്ടുള്ളത്. അത് പഠിക്കാൻ സാധിക്കുന്നവർക്ക് പഠിക്കാം. അപ്പോ ഭഗവത്ഗീത തന്നിട്ടുള്ളത് അതിന്റെ കണ്ടന്റ്, അതിലെന്താണോ അതിന്റെ എസൻസ്, അതാണ് ശരിക്കും പറയുന്നത്. വേദത്തിന്റെ എസൻസ് ആണ് ഭഗവത്ഗീത. അപ്പോ അതെങ്കിലും ഒരു 700 ശ്ലോകത്തിന്റെ മീനിങ് അതിലെന്താണോ പറയുന്നത് അത് നമുക്ക് ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോ ഈ പഞ്ചരാത്ര, അപ്പോ ഭഗവാന്റെ ആരാധന ഏത് രീതിയിലാണ് ഇതെല്ലാം പഞ്ചരാത്രത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒന്നും പിൻബലം ഇല്ലാതെ സ്വന്തമായിട്ട് ഓരോരുത്തർക്ക് തോന്നിയ രീതിയിൽ കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന രീതിയിലുള്ള ഭക്തി പ്രസ്ഥാനങ്ങൾ ഇതെല്ലാം എന്താ ഉണ്ടാവുക, ഇതൊക്കെ നിത്യാഹങ്കാരം കൂട്ടുന്നതിനാണ് ഉപകരിക്കുള്ളൂ. അപ്പൊ ഇതിന്റെ പിൻബലം ഇല്ലാതെ ഒരിക്കലും ഈ സ്മൃതി പുരാണങ്ങൾ, പഞ്ചരാത്രം ഇതിന്റെ പിൻബലം ഇല്ലാതെ ഒരിക്കലും നമുക്ക് ഭക്തിയിൽ മുന്നേറാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അഥവാ ഇതെല്ലാം നിരസിച്ചിട്ട് വേറൊരു രീതിയിലാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല, അത് കുറെ കഴിയുമ്പോൾ നിൽക്കും. അത് മാത്രമല്ല, അത് പിന്നെ നമുക്ക് അത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അത് അവരുടെ മിഥ്യാഹങ്കാരം കൂട്ടാനുള്ള വഴി മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാതെ ഒരിക്കലും സാധിക്കുകയില്ല. അപ്പൊ നമുക്ക് ഇതിന്റെ പിൻബലത്തോട് കൂടിയിട്ട് മാത്രമേ ഭക്തി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ.
അപ്പോ ഇതിന്റെ എല്ലാം എസൻസ് നമ്മൾ എന്താ ഭഗവത്ഗീതയുടെ കാതലായിട്ട് എന്താണ്? ഭഗവാനെ തന്നെ അഭയം പ്രാപിക്കുക, ഭഗവാന്റെ നാമം ചൊല്ലുക. ഈ കലിയുഗത്തില് ഭഗവത് നാമം ചൊല്ലുക എന്നാണ് ഏറ്റവും ലളിതമായിട്ടുള്ള മാർഗം എന്ന് നമുക്ക് നമ്മുടെ ഗുരുക്കന്മാരെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് വളരെ കൃത്യതയോടുകൂടിയും നിഷ്ഠയോടുകൂടിയിട്ടും അച്ചടക്കത്തോടുകൂടിയും ആ ക്രമം പാലിച്ചുകൊണ്ട് എന്ത് ആദോ ശ്രദ്ധ തഥാ സാധു സംഘ തഥോ വചനക്രിയ, ആ ക്രമം പാലിച്ചുകൊണ്ട് നമുക്ക് മുന്നേറേണ്ടതുണ്ട്. അങ്ങനെ മുന്നേറിയാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുകയുള്ളൂ? കൃഷ്ണാവബോധത്തില് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ മറ്റ് ഇപ്പൊ നിങ്ങൾക്ക് ഭാരതീയമായിട്ടുള്ള ദർശനങ്ങളെല്ലാം നിങ്ങൾക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എന്ത് അതിലാണെങ്കിൽ എന്താ പറയാ, നിയമം, മറ്റ് എന്താ ഭഗവാനെ കുറിച്ചിട്ട് അതാണോ ഇതാണോ മറ്റേ അങ്ങനെ ശുഷ്കവാദങ്ങളാണ് പലതും. പിന്നെ ചിലവര് സമർത്ഥിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വെറുതെ ആവശ്യമില്ലാത്ത ശുഷ്കവാദങ്ങളുടെ ഒന്നും കാര്യമില്ല. നമുക്ക് ആകെ എത്ര കുറച്ച് നാളെ ജന്മമുള്ളൂ, സമയമുള്ളൂ നമുക്ക്. അപ്പൊ ആ സമയം ഭഗവാൻ അതാണോ ഇതാണോ എന്ന് സംശയിച്ച് നിൽക്കാനൊന്നും നമുക്ക് നേരമില്ല. നമുക്ക് നേരെ തന്നെ എന്തുണ്ടാവണം? കൃഷ്ണാബോധത്തിലേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞാൽ മാത്രമേ ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അതിലെ ന്യായം, മീമാംസ, വൈശേഷികം ഇതെല്ലാം പറയുന്നത് ഓരോരുത്തരും ഓരോ ഗുരുക്കന്മാരുടെയും നിഗമനങ്ങളാണ് ഭഗവാനെ കുറിച്ചിട്ട്. പക്ഷെ ഇതില് പറയുന്ന നമ്മൾ കൃഷ്ണാബോധത്തിൽ എന്താണ്? നിഗമനം ഒന്നുമില്ല. വളരെ കൃത്യതയോട് കൂടിയിട്ടാണ് നമുക്ക് പ്രഭുപാദരുടെ പുസ്തകങ്ങളിലും നമ്മുടെ ഗുരുക്കന്മാരും പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, രണ്ടാൾക്കാർ ഇങ്ങനെ ഒരു വഴി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മാവിന് കുറെ മാങ്ങകൾ കണ്ടു, നല്ല പഴുത്ത മാങ്ങകളാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ രണ്ടുപേരില് ഒരാള് ഇങ്ങനെ വിചാരിച്ചു നിന്നു, ആ മാവിന്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുക, ഇത് ഏത് തരം മാവാണ്, ഇതിന് ഏത് ടൈപ്പാണ്, ഇത് എവിടെ നിന്ന് വന്നിട്ടുള്ളതാണ്, ഇതിന്റെ മാവിന്റെ എല്ലാം ഇങ്ങനെ ഇരിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ രണ്ടാമത്തെ ആള് എന്ത് ചെയ്തു? രണ്ടാമത്തെ ആള് ഇതിനെ ചിന്തയൊക്കെ അവസാനിപ്പിച്ചു കഴിഞ്ഞിട്ട്, ചിന്തയൊന്നും ഇല്ല ആൾക്ക്. ആള് താഴ്ത്തുന്ന ഒരു കല്ലോ വടി എന്തോ എടുത്തിട്ട് അതിൽമാർക്ക് എറിഞ്ഞ് ആ മാമ്പഴം ഇങ്ങനെ കിട്ടി. അപ്പൊ മറ്റാൾ പിന്നെയും ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാല് സംശയാത്മാ വിനശ്യതി എന്ന് പറയുന്നുണ്ട് ഭഗവത്ഗീതയില്. നമ്മളെപ്പോഴും സംശയിച്ച് കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാല് ഒരു ഭഗവാന്റെ ഒരു ശാസ്ത്രങ്ങളിലും ഒരു തരത്തിലും വിശ്വാസം ഇല്ലാതെയും ജീവിതം മുന്നോട്ട് ചെയ്തു കഴിഞ്ഞാല് നമ്മൾ ഒരു വഴിയും നമ്മൾക്ക് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോ അതേപോലെ തന്നെ മറ്റേ രണ്ടാമത്തെ ആള് പെട്ടെന്ന് ഒരു വടിയെടുത്ത് എറിഞ്ഞ് മാമ്പഴം സ്വന്തമാക്കി. അതേപോലെ തന്നെ നമുക്ക് ടു പ്രാക്ടീസ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ഒരു വഴി പറഞ്ഞു തന്നിട്ടുണ്ട്, കൃഷ്ണാവബോധം. അപ്പൊ അത് നമ്മൾ അച്ചടക്കത്തോടുകൂടി കൃത്യതയോട് കൂടിയിട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ അത് വിജയത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ ചിന്തിച്ചിരുന്നിട്ട് പലതരത്തിലുള്ള നിഗമനങ്ങളിലും പലതരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള ശാസ്ത്രങ്ങളിൽ ശ്രദ്ധ കൊടുത്താലും നമുക്ക് ഒരിക്കലും ശരിയായിട്ട് കൃഷ്ണാബോധത്തിന്റെ മാർഗത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പൊ രണ്ടാമത്തെ വ്യക്തി കല്ലെടുത്ത് എറിഞ്ഞു, കൃത്യതയോടുകൂടി അയാൾ കല്ലെടുത്ത് എറിഞ്ഞപ്പോഴാണ് ആ മാമ്പഴം കിട്ടിയത്. ആ പ്രവൃത്തി കൃത്യതയോടുകൂടി ചെയ്തപ്പോഴാണ് ആ മാമ്പഴം അയാൾക്ക് കിട്ടിയത്. അതേപോലെ തന്നെ നമുക്ക് ഒരു വഴി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് വളരെ കൃത്യതയോടുകൂടിയും അച്ചടക്കത്തോടുകൂടിയും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അത് സക്സസിലേക്ക് എത്തുകയുള്ളൂ. അല്ലാതെ മറ്റു പല ദർശനങ്ങളും ദാർശനിക അദ്വൈത മറ്റ് ഗ്രന്ഥങ്ങളിലെല്ലാം നോക്കി മറ്റ് ആരാധന പദ്ധതികളും എല്ലാം നോക്കി പഠിച്ച്
അതാണോ ഇതാണോ ഇതാണോ കൃത്യത കൂടുതലുള്ളത്, ഇത് കൃത്യത കുറവാണോ, ഇങ്ങനെല്ലാം ചിന്തിച്ച് നിൽക്കുന്നവർക്ക് ഒരിക്കലും ശരിയായിട്ടുള്ള സക്സസ്, ആ കൃഷ്ണാബോധത്തിന്റെ ആ അന്തിമ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന വഴി, കിട്ടിയിരിക്കുന്ന വഴി ഏതാ, അതില് വളരെ കൃത്യതയോടുകൂടിയും ഉത്സാഹത്തോടു കൂടിയും മുന്നേറുക. ഇതാണ് ശരിയായിട്ടുള്ള രീതി. പിന്നെ നമുക്ക് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ മിഥ്യാഹങ്കാരം ആദ്യം ഉപേക്ഷിക്കുന്നുണ്ട്. അച്ചടക്കവും വിനയവും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മിഥ്യാഹങ്കാരം ആദ്യം ഉപേക്ഷിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആത്മീയ പുരോഗതിക്ക് മുന്നോട്ട് എത്താൻ വേണ്ടി പറ്റുള്ളൂ. പ്രഭുജി, മിഥ്യ അഹങ്കാരം എന്ന് പറയുന്നത് എന്താണ്? അത് നമ്മൾ തെറ്റായ രീതിയിൽ ഭഗവാനോടുള്ള പ്രാർത്ഥനയും കാര്യങ്ങളും ആണോ? പ്രാർത്ഥനയോ അതോ ശ്ലോകം അങ്ങനെയാണോ? അല്ല, ഞാനിപ്പോ ഒരു ശ്ലോകം പറയാം. സുനീചേത കൃപാലാനി തരോരഭി സഹിഷ്ണുത അമാനിനോ മാനദേന കീർത്തനീയ സദാഹരി എന്നുള്ള ശ്ലോകം കേട്ടിട്ടുണ്ടോ എല്ലാവരും? കേട്ടിട്ടുണ്ട് പ്രഭുജി. അതെ, ശിക്ഷാഷ്ടകത്തിൽ പറയുന്നതാണ് മഹാപ്രഭു. അപ്പൊ അതില് എന്താ, വളരെ നമ്മൾ താഴ്മയോട് കൂടിയിട്ടും നമ്മള് വൃക്ഷത്തിന്റെ അത്ര സഹിഷ്ണുത നമുക്ക് ഉണ്ടാവണം. കാരണം അത്രയും ഒരു വൃക്ഷം ഇപ്പൊ ആയിക്കോട്ടെ, ഒരു സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ ചൂടായിക്കോട്ടെ, വെയില്, അപ്പൊ ആരെങ്കിലും കുത്തി നോവിച്ചാലും ഇതൊന്നും അവൻ ഇങ്ങനെയായിട്ട് മിണ്ടാണ്ടിരിക്കുക, അങ്ങനെ ഒന്നും ഇതില്ല. അത്രയും സഹിഷ്ണുത, വളരെയധികം സഹിഷ്ണുത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അതുമാതിരി തീരെ നമ്മളെക്കാളും ഇല്ലാത്ത ഉള്ള ആൾക്കാർക്ക് നമുക്ക് മാനം കൊടുക്കാം. അമാനിനോ മാനദേന. അപ്പൊ നമ്മള് അത്രയും വിനയത്തോടു കൂടി, ആ വിനയം ഭഗവാന്റെ അത്രയും വിനയത്തോടു കൂടിയിട്ടും നമ്മൾ ഈ കൃഷ്ണാബോധത്തിൽ മുന്നേറുമ്പോഴാണ് അങ്ങനെയുള്ള ഒരാൾക്കാണ് ഭഗവാന്റെ നാമം ജപിക്കാൻ വേണ്ടിയിട്ടുള്ള അർഹത ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? അപ്പൊ വിദ്യാഹങ്കാരം എന്ന് പറയുന്നത് നമ്മൾ ഏതൊരു പ്രവൃത്തിയും ചെയ്യുന്നത് ഭഗവാനിൽ നിന്ന് വേർപെട്ടിട്ട് ഉള്ള പ്രവർത്തികൾ ഏതൊക്കെയാണോ അത് മുഴുവനും നമ്മൾ വിദ്യാഹങ്കാരത്തോടു കൂടിയിട്ടായിരിക്കും ചെയ്തു തീർക്കുക. ഭഗവാന്റെ ഭഗവാന്റെ സ്മരണയോ ഇല്ലാതെ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും എന്തുണ്ടാവും? വിദ്യാഹങ്കാരത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനമായിട്ട് മാറുക ചെയ്യുന്നത്. ഇപ്പോ കുറച്ചൊരു ഭൗതികമായിട്ടുള്ള എന്ത് പ്രവർത്തി ചെയ്യുകയാണെങ്കിൽ പോലും നമുക്ക് ഭഗവാന്റെ നാമം സ്മരിക്കാനും പറയാനും ഉച്ചരിക്കാനും സാധ്യതയുള്ളപ്പോ അങ്ങനെയും ചെയ്യാം, സ്മരിക്കാനും വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ ഏത് തരത്തിലുള്ള പ്രവർത്തികൾ, മനുഷ്യന്റെ ഏത് തരത്തിലുള്ള പ്രവർത്തികളായിക്കോട്ടെ, അതെല്ലാം നമുക്ക് വിദ്യാഹങ്കാരം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ നാമം ജപിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മനസ്സിലായോ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഓക്കെ. ഓക്കെ. അപ്പോ അങ്ങനെയാണ് നമ്മൾ പ്രവർത്തികളെല്ലാം ചെയ്യേണ്ടത്. അങ്ങനെയാണ് നമ്മുടെ മിഥ്യാഹങ്കാരം ഒഴിവാക്കേണ്ടതും വളരെ താഴ്മയോട് കൂടിയിട്ടും മറ്റ് ഡിവോട്ടീസിന്റെ അടുത്ത് പെരുമാറേണ്ടതും എല്ലാം. അപ്പൊ അത്രയും മഹാപ്രഭു പറഞ്ഞു തന്നിട്ടുള്ള ആ ശ്ലോകം. അപ്പൊ അത്രയും താഴ്മയോട് കൂടിയിട്ട് വേണം നമ്മള് ജീവിക്കാൻ. അങ്ങനെയുള്ള ഒരാൾക്കാണ് തിരുനാമം ജപിക്കാൻ തന്നെ യോഗ്യം. അപ്പൊ ആ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കാം, അഹങ്കാരം ലേശം ഇല്ലാത്ത ഒരാളാവണമെന്നുണ്ടെങ്കിൽ വിദ്യാഹങ്കാരം കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ അടുത്തുനിന്ന് പോകണം. അതിന് കൃഷ്ണാബോധം വളരെ കൃത്യതയോടുകൂടിയും അച്ചടക്കത്തോടുകൂടിയും നമ്മള് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പോകണം. എന്നാൽ മാത്രമേ നമുക്ക് വളരെ സക്സസിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ, വിജയത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് ആത്മീയ ജീവിത പുരോഗതിയുടെ രഹസ്യം.
അപ്പൊ നമ്മള് ഇപ്പോ കുറേ പേര് ഇങ്ങനെ ഷോ പോലെ ഇങ്ങനെ കുറെ കാണിക്കുന്നുണ്ട്. കുറെ ഇപ്പൊ നമുക്ക് കാണാം കുറേ ഡിവോഷണൽ ചാനൽസ് ഉണ്ട്. കുറേ പേര് ഇങ്ങനെ പുതുതായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ ഗുരു ശാസ്ത്രം ഇതിന്റെ എല്ലാം പിൻബലം ചിലപ്പോ ഉണ്ടാകാം, ചിലപ്പോ ഇല്ലാതെ ഇരിക്കാം. അപ്പോ നമ്മൾ അതിലൊന്നും നമ്മൾ ചെവി ഓർക്കരുത്. നമ്മൾക്ക് കിട്ടിയിട്ടുള്ള മാർഗം എന്താണോ ഭക്തിയുടെ സേവനത്തിന് ഇസ്കോണിൽ നിന്ന് കിട്ടുന്ന ആ ഗ്രന്ഥങ്ങളും ഭഗവത്ഗീത അവര് പറയുന്ന ഗ്രന്ഥങ്ങൾ ഏതാണോ ആ ഒരു മാർഗം നമ്മളെപ്പോഴും പിന്തുടരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് അച്ചടക്കത്തോട് കൂടിയിട്ടും കൃത്യതയോട് കൂടിയിട്ടും നമുക്ക് ആ ഗ്രന്ഥങ്ങളും ഗുരുക്കന്മാരുടെ ഉപദേശങ്ങളും മറ്റ് സീനിയർ ഡിവോട്ടീസിന്റെ നിർദ്ദേശങ്ങളും നമ്മൾ പാലിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മൂഢന്മാരായിട്ടുള്ള നാട്ടുകാർ സൃഷ്ടിക്കുന്ന കപട പദ്ധതികളിലൂടെ ഒന്നും ഒരിക്കലും ആത്മ സാക്ഷാത്കാരം ലഭിക്കുകയില്ല. അപ്പൊ നമുക്ക് കാണുമ്പോൾ ചിലപ്പോ വളരെ വർണ്ണപ്പകിട്ടും വളരെ നല്ല ഭംഗിയായിട്ടൊക്കെ തോന്നും. പക്ഷെ അതുകൊണ്ടൊന്നും ഒരിക്കലും ഒരു പ്രയോജനവും ലഭിക്കുവാൻ പോകുന്നില്ല. മാനസിക ഊഹാപോഹമോ ശുഷ്കവാദമോ ഒരാളെ നേർവഴിക്ക് നയിക്കുന്നില്ല. അപ്പൊ മറ്റു പല ധാർമ്മിക ദാർശനികമായിട്ടുള്ള ഗ്രന്ഥങ്ങളോ മറ്റ് കൃഷ്ണബോധത്തിനോ അല്ലാതെയുള്ള ഗ്രന്ഥങ്ങളോ മറ്റ് ശുഷ്കവാദങ്ങളോ ഇതിലൊന്നും നമ്മൾ ശ്രദ്ധ ചെലുത്തരുത്. ഇപ്പൊ വേദങ്ങളിൽ തന്നെ ഉപനിഷത്തുകളിൽ തന്നെ നമ്മൾ അറിയേണ്ടത് ഏതാണ്? അതിൽ നിന്ന് അറിയേണ്ടത് ഭഗവാനെ കുറിച്ചിട്ടുള്ള അവബോധമാണ്. അതിലല്ലാതെ മറ്റ് കർമ്മകാണ്ഡങ്ങളിലെല്ലാം ശ്രദ്ധ ചെലുത്തിയിട്ട് അതിലൂന്നി മറ്റു കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമുക്ക് അറിയേണ്ടത് എന്താണോ, എസൻസ് എന്താണോ അത് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിട്ട് അത് മാത്രം നമുക്ക് എടുത്താൽ മതി. അതല്ലാതെ മറ്റ് വേദങ്ങളിലും മറ്റു ഇതുകളിലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ചെവി കൊള്ളേണ്ടതായിട്ടുള്ള കാര്യം ഇല്ല. അറിയേണ്ടത് എന്താണോ അതാണ് അറിയേണ്ടത്. നമുക്ക് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ചെവി കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യം ഒരിക്കലും ഇല്ല. അപ്പൊ ഇങ്ങനെ അല്ല മറ്റ് കാര്യങ്ങളിലെല്ലാം ഊന്നിക്കഴിഞ്ഞാല് നമ്മള് പോകുന്നത് വേറെ ഒരു വഴിയിലേക്കായിരിക്കും. അത് അധപ്പതനത്തിനുള്ള വഴിയായിരിക്കും. അപ്പോൾ നമ്മള് ശരിയായിട്ടുള്ള രീതിയിൽ മുന്നേറുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോ ഘട്ടത്തിലും നമ്മൾ സ്വയം വിലയിരുത്തുക, പരിശോധിക്കുക, മറ്റ് സീനിയർ ഡിവോട്ടീസ് ആയിട്ട് ഡിസ്കസ് ചെയ്യുക. അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ശരിയായിട്ടുള്ള വഴി കൂടെയാണോ പോകുന്നത് എന്ന് നമ്മൾ തന്നെ നമ്മളെ ശരിക്കും വിലയിരുത്തേണ്ടതുണ്ട്. അപ്പോ ഇപ്പോ ഭാരതത്തില് വൈഷ്ണവ സമ്പ്രദായം തന്നെ 4 സമ്പ്രദായമുണ്ട്. അതിൽ തന്നെ മധ്വ ഗൗഡീയ സമ്പ്രദായമുണ്ട്, ലക്ഷ്മി സമ്പ്രദായമുണ്ട്, രുദ്ര സമ്പ്രദായമുണ്ട്, കുമാര സമ്പ്രദായമുണ്ട്. അപ്പോ ഈ വഴികളിലൂടെ എല്ലാം ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള വൈഷ്ണവ സമ്പ്രദായങ്ങളാണുള്ളത്. അപ്പൊ ഇതിൽ തന്നെ മധ്വ ഗൗഡീയ സമ്പ്രദായമാണ് ഇസ്കോൺ എന്ന് പറയുന്നത്. അപ്പൊ കൃത്യതയോടുകൂടി നമ്മൾ വഴി തിരഞ്ഞെടുക്കുക. അതിൽ കൂടെ ഉത്സാഹത്തോടു കൂടിയും അച്ചടക്കത്തോടു കൂടിയും മുന്നോട്ട് പോവുക. അതാണ് നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ധർമ്മം. പിന്നെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളല്ല അതുമാതിരി പഞ്ചേന്ദ്രിയങ്ങള് മനസ്സ്, വാക്ക്, പ്രവൃത്തി നമ്മുടെ ഡെയിലി ലൈഫില് ഡേ ടു ഡേ ലൈഫില് നമ്മൾ വളരെയധികം അച്ചടക്കം പാലിക്കണം. നമ്മുടെ മനസ്സിൽ ഒരിക്കലും മറ്റ് തരത്തിലുള്ള കൃഷ്ണാബോധം അല്ലാത്ത രീതിയിലുള്ള മറ്റ് തരത്തിലുള്ള ചിന്തകൾ ഒരിക്കലും കടന്നു പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓരോ ഡിവോട്ടീസും നമ്മുടെ വാക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മള്
നമ്മൾ ഈ ഒരു മാർഗത്തിന് ചേരാത്തതല്ലാത്തുള്ള രീതിയിലുള്ള സംസാരങ്ങളോ ഒന്നും അതുമാതിരി അതേപോലെ തന്നെ പ്രവർത്തികളോ ഒന്നും നമ്മുടെ കയ്യിൽ നിന്ന് വരാതെ നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. വളരെയധികം കെയർഫുൾ ആയിരിക്കണം. അപ്പോൾ ഇതിന് വിരുദ്ധമായിട്ടുള്ള കൃഷ്ണാവബോധ പ്രവർത്തനത്തിന് വിരുദ്ധമായിട്ട് മറ്റ് ഈ മനോവാക്ക് പ്രവർത്തി ഇതിൽ നിന്നുള്ള വിരുദ്ധമായിട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെയധികം കെയർഫുൾ ശ്രദ്ധയോട് കൂടിയിട്ടും ഇരിക്കേണ്ടതുണ്ട്. അതുമാതിരി പഞ്ചേന്ദ്രിയങ്ങളുടെ അച്ചടക്കം എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റ് ആധാർമികമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും ശ്രദ്ധ വയ്ക്കാതെ ധാർമ്മികമായിട്ടുള്ള കൃഷ്ണാബോധ പ്രവർത്തനങ്ങളിൽ മാത്രം ഊന്നാൻ വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ എപ്പോഴും വളരെ കൃത്യതയോട് കൂടിയിട്ടും ശ്രദ്ധയോട് കൂടിയിട്ടും നിർത്തേണ്ടത് ആവശ്യമാണ്. പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണ് എപ്പോഴും ഭഗവാന്റെ ദർശനത്തിനായിട്ട് ഇച്ഛിക്കേണ്ടതുണ്ട്, അതിനുവേണ്ടി ആഗ്രഹിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ കണ്ണ്. അതേപോലെ തന്നെ ഭഗവാന്റെ ദർശനത്തിന് വേണ്ടി ഭഗവാന്റെ ഭഗവത് പ്രസാദം ഇതെല്ലാം സ്പർശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളുടെ ത്വക്ക്. അതുമാതിരി ഭഗവത് സ്മരണം ഭഗവാന്റെ നാമങ്ങളെല്ലാം കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളുടെ ചെവി. ഭഗവത് പ്രസാദം കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളുടെ നാക്ക്. അങ്ങനെ അതുമാതിരി നമ്മുടെ നമ്മുടെ അഹംബോധം എപ്പോഴും കൃഷ്ണാനുദാസ ഭഗവാന്റെ സേവ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുമാതിരി ഭഗവത് സേവകന്മാർക്ക് വേണ്ടിയിട്ടുള്ള സേവ ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് നമ്മൾ എപ്പോഴും അങ്ങനെ എപ്പോഴും നമുക്ക് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം അത്. അപ്പൊ അത് അങ്ങനെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ കൃത്യതയോടുകൂടിയും അച്ചടക്കത്തോടു കൂടിയിട്ടും ഈ ഉത്സാഹത്തോടു കൂടിയിട്ടും നമ്മൾ ഈ മാർഗത്തിൽ കൂടി പോയാൽ മാത്രമേ നമുക്ക് എപ്പോഴും ആ ശ്രദ്ധ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അത് ഒരിക്കലും വ്യതിചലിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ മാതാജി ഇത് എങ്ങനെയാ ലൈവ് സ്ട്രീം ക്ലോസ് ചെയ്യാമെന്ന് വേണ്ടിയിട്ടുള്ളത്? ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ലൈവ് സ്ട്രീം ഇല്ലേ ക്ലോസ് ചെയ്യാന്? അങ്ങനെ ചെയ്യാണെങ്കിൽ ചെയ്തോളൂ. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രഭുജി, നമ്മൾ എത്ര കൺട്രോൾ ചെയ്താലും നമ്മളെ മനസ്സ് അതിലേക്ക് അങ്ങനെ വരുന്നില്ല. അതെന്തുകൊണ്ടാണ് പ്രഭുജി? കുറെ ട്രൈ ചെയ്യുന്നുണ്ട്. നമ്മള് മാല ജപിക്കുമ്പോഴും നമ്മളെ മനസ്സ് എങ്ങോട്ടോ പോണു. നമ്മള് ഭഗവാനെ പൂജിക്കുമ്പോഴും മനസ്സിങ്ങനെ ഇതായിക്കൊണ്ട് ഞാൻ 16 മാലയൊക്കെ ജപിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ ആ മനസ്സ് അങ്ങനെ പിടിച്ച് കൺട്രോൾ ആവുന്നു. ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴും നമ്മളിപ്പോ അതിലേക്ക് ശ്രദ്ധ പോകുന്നു. അപ്പൊ വളരെ നമ്മള് പിന്നെയും ഭഗവാന്റെ കാര്യങ്ങളിൽ കൂടെ വ്യാപൃതരായിക്കൊണ്ടിരിക്കുക. അങ്ങനെയാണ് വേണ്ടത്. ഭഗവാന്റെ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ആരാധന, ഭഗവാന്റെ ദർശനം, ഭഗവാൻ സാധുസംഘം, ഇതിലൊക്കെ വളരെ കൃത്യതയോടുകൂടിയും തുടരെയും ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മനസ്സിലെപ്പോഴും ഭഗവത് ചിന്തകളായിരിക്കും മുന്നിട്ട് നിൽക്കുക. മറ്റ് ചിന്തകൾ സെക്കൻഡ് രണ്ടാമതേ വരികയുള്ളൂ. മനസ്സിലായോ? അപ്പോ ഈ ഭഗവത് ചിന്തകളുടെ ആധിക്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. മനസ്സിലായോ? അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭഗവാന്റെ ചിന്തയുടെ ആധിക്യം എങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക? ഏത് രീതിയിൽ ഉണ്ടാക്കിയെടുക്കും? നമ്മള് നാമം ജപിച്ചിട്ട് നാമം ജപിക്കുമ്പോ നമുക്ക് ശ്രദ്ധയില്ല എന്നല്ലേ പറയുന്നത്, പോവുക. അപ്പൊ അത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിൽ
അതിന് പകരം വരുന്ന ചിന്തകൾ എന്തായിരിക്കും? മറ്റു ഭൗതിക ചിന്തകളല്ലേ വരുന്നത്? അതെ അതെ അതെ. അപ്പൊ ആ ഭൗതിക ചിന്തകൾ വരുന്നത് നമ്മൾ അതില് വളരെയധികം ഉത്സാഹത്തോടു കൂടി ആ കാര്യങ്ങൾ ഏർപ്പെട്ടത് കൊണ്ടാണ് നമുക്ക് അത്തരത്തിലുള്ള ചിന്തകൾ വരുന്നത്, അല്ലേ? അതെ. അതെ. അപ്പൊ അതേപോലെ തന്നെ വളരെ കൃത്യതയോടുകൂടിയും ഉത്സാഹത്തോടുകൂടിയും അതിനേക്കാൾ ഉപരി നമ്മൾ ഭഗവാന്റെ സേവനത്തിലും ഭഗവാന്റെ സേവകന്മാരുടെ സേവനത്തിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചിന്തകൾ എപ്പോഴും താഴത്തോട്ട് പോയിട്ട് ഭഗവാന്റെ ചിന്തകളോ എന്താ മുന്നിട്ട് നിൽക്കുക ചെയ്യുക. മനസ്സിലായോ? ഓക്കെ പ്രഭുജി. അങ്ങനെ വരുമ്പോ നമുക്ക് അങ്ങനെ പെട്ടെന്ന് ചിലപ്പോ പറ്റിയെന്ന് വരില്ല. നമ്മളത് അങ്ങനെ ക്രമം നമ്മള് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ചെയ്യുമ്പോൾ നമ്മളുടെ ഭഗവത് ചിന്ത നമുക്ക് മുന്നോട്ട് വരും. അങ്ങനെ വരുന്നതിന് ഭാഗവത ശ്രവണം, ഭഗവത്ഗീത വായിക്കുക, സാധു സംഘം, അത് മറ്റ് തീർത്ഥാടനം, ഭഗവാന്റെ ദർശനം എടുക്കുക, വളരെ പുണ്യമായിട്ടുള്ള ക്ഷേത്രങ്ങളിലുള്ള ദർശനം, ഇതെല്ലാം ഈ ഭഗവത് ചിന്ത നമ്മൾക്ക് ഏത് രീതിയിൽ കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെയൊക്കെ വളരെയധികം കൂട്ടി വരിക. നമുക്ക് എത്രത്തോളം ധാർമ്മികമായിട്ടുള്ള ചിന്തകളും മറ്റു ഭൗതിക ചിന്തകളും കൂടി വരുന്നോ അതിനേക്കാൾ ഉപരി നമ്മൾ ഇൻട്രസ്റ്റ് എടുക്കുക അതിനെ മറികടന്നിട്ട് ഭഗവത് ചിന്ത കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? ഓക്കെ പ്രഭുജി. ഹരേ താങ്ക് കൃഷ്ണ. യു. ഹരേ കൃഷ്ണ. വേറെ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. അപ്പോ വേറെ സംശയങ്ങളൊന്നുമില്ല. ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. താങ്ക് യു ഗുരുജി. താങ്ക് യു. അപ്പോ നമുക്ക് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. താങ്ക്സ് അല്ല. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു.